ഞങ്ങളൊരു കുടുംബത്തോടെയുള്ളൊരു ബോട്ട് യാത്ര കഴിഞ്ഞിട്ട് തീരത്ത് വന്നേക്കുകയാണ്. നല്ല രസമായി ഞങ്ങൾ കുടുംബത്തോടെ അത് ആസ്വദിച്ചു. അത് കാറ്റിൻ്റെ സുഖം, വെള്ളത്തിൻ്റെ നൈർമല്യം, പൊങ്ങിച്ചാടുന്ന മീനുകളെല്ലാം നമുക്ക് കൗതുകമുണർത്തി. പക്ഷേ ഇതിനകത്തൊരു സങ്കടകരമായ ഒരു കാര്യങ്ങളിവിടെ ഉണ്ട്. വിശാലമായ ഈ കായൽപ്പരപ്പിൽ ഏരിയ കുറഞ്ഞു വരികയാണ്. പലരും നല്ല ആസൂത്രിതമായി പരസ്യമായി കായൽ കയ്യേറി സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയും കൂടെ ഞങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അന്തരീക്ഷം, ചുറ്റുമുള്ള പ്രകൃതി രമണീയത, പിന്നെ ഞങ്ങളെ ബോട്ടിൽ കൊണ്ടുപോയ രണ്ടുപേരുടെയും ആത്മാർത്ഥമായ ഒരു സഹകരണം. അവർ ദിവസവും പോകുന്നതാണ്, എന്നാലും ഓരോരുത്തരോടും അവർ നീതി പുലർത്തുന്നു എന്നുള്ളതാണ്. അത് ഇവിടുത്തെ സംഘാടകരുടെ ഒരു മികവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടും ഞങ്ങൾ ഒരു കുടുംബത്തോടെ ഒരു ദിവസം ഇവിടെ വന്ന് ചെലവഴിക്കാൻ ഞങ്ങളായിട്ട് എൻ്റർടൈൻ ചെയ്തു. കുഞ്ഞും മോനും നന്നായിട്ട് ആസ്വദിച്ചു. നമ്മൾ വളരെ തൃപ്തിയോടെയാണ് ഇവിടുന്ന് മടങ്ങുന്നത്. അതിൽ സന്തോഷമുണ്ട്. എവിടെ പോകുമ്പോഴും രണ്ടാമതൊരിക്കൽ നമ്മൾ വീണ്ടും വരണമോ എന്ന്